കൂട്ടുകാരി, ഈ ചിത്രത്തിൽ ഒരു പിരമിഡിന്റെ ഫോട്ടോ കാണുന്നുണ്ടല്ലേ? ഈ പിരമിഡ് സ്ഥിതി ചെയ്തിരിക്കുന്നത് മെക്സിക്കോയിലുള്ള ചിച്ചൻ ഇറ്റ്സ എന്ന സ്ഥലത്താണ്. മായൻ വർഗ്ഗക്കാരാണ് ഈ പിരമിഡ് നിർമ്മിച്ചത്. ഈ പിരമിഡിന് ഒരു പ്രത്യേകതയുണ്ട്. എന്തെന്ന് വെച്ചാൽ ഈ പിരമിഡിന്റെ കാൽപ്പടവുകളുടെ താഴെ നിന്ന് കൈയടിച്ചാൽ ക്വെറ്റ്സ്വൽ എന്ന പ്രത്യേക ഇനം പക്ഷിയുടെ ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കും. മായന്മാർ ആരാധിച്ചിരുന്ന ഒരു തരം പക്ഷിയായിരുന്നു ക്വെറ്റ്സ്വാൽ. പിരമിഡിന്റെ മുകളിലുള്ള കവാടങ്ങളിലൂടെ ശബ്ദം കടന്നു പോകുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഈ പിരമിഡിൽ നിന്ന് ശബ്ദം വരുന്ന ഒരു വീഡിയോ നമുക്ക് കണ്ടാലോ? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ.